പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിലുള്ള റെയിൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒത്തിരി വെറൈറ്റീസ് ഓഫ് പെറ്റ്സ് ആൻഡ് പ്ലാന്റ്സ് ഒക്കെ ഉള്ളൊരു ഷോപ്പിലാണ്. ഇവിടെ ഒത്തിരി വെറൈറ്റി സാധനങ്ങളുണ്ട്. പെറ്റ്സിനുള്ള ഫുഡ് ഐറ്റംസ്, പിന്നെ അങ്ങനെ ആ സ്ട്രിപ്പൊക്കെ ഇല്ല, പെൽറ്റ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. റെയിൻഫോറസ്റ്റിൻ്റെ അകത്ത് ഈ കാണുന്ന റിസപ്ഷൻ ആട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ എന്താ പറഞ്ഞാൽ ഒരു കസിൻ വർക്ക് ചെയ്യുന്ന നമസ്കാരം. ഞാനിവിടെ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യാണ്. ഇവരുടെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ബാക്കിയുള്ള മീഡിയാസ് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതാണ്. അപ്പോൾ റെയിൻഫോറസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റ്സിൻ്റെ ഒരു വേൾഡാണ്. പെറ്റ്സ് മാത്രമല്ല, നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സും എക്സോട്ടിക് അനിമൽസും എല്ലാം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ കാക്കനാട് സീപോർട്ട് എയർപോർട്ടിലൂടെ നമ്മുടെ പാർക്ക് റെസിഡൻസി ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയായിട്ട് നമുക്ക് റെയിൻഫോറസ്റ്റ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വരുന്നവരെന്തായാലും വിസിറ്റ് ചെയ്യാം. ഹായ്, അപ്പോൾ റെയിൻഫോറസ്റ്റിൻ്റെ ഓൾ ഇൻ ഓൾ കാര്യങ്ങളൊക്കെ പറയാനും നമ്മുടെ ഇവിടുത്തെ പെറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത് നമ്മുടെ ലിയോൺ എബ്രഹാം എന്ന് പറഞ്ഞു. ഓക്കെ, നമുക്ക് ആദ്യം പറയേണ്ടത് ഡോക്ടറിനെ കുറിച്ചാണ്. നമ്മുടെ ഇവിടെ വെറ്ററിനറി സർവീസിനെ കുറിച്ചാണ് ഫസ്റ്റ് പറയാനുള്ളത്. നമുക്കിവിടെ ഗ്രൂമിങ്ങിന് വരുന്നത്, ബോർഡിങ്ങിന് വരുന്നത്, പെറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും ഡോക്ടറിനെ കണ്ടതിന് ശേഷമായിരിക്കും നമുക്ക് കൺസൾട്ടിങ്ങിന് കയറുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ബോർഡിങ്ങിന് വരുന്നൊരു ഡോഗ് ആണെങ്കിൽ ആദ്യം നമ്മളിവിടെ രജിസ്ട്രേഷൻ ചെയ്തതിന് വാക്സിനേഷൻ കമ്പൽസറി ആയിരിക്കണം. ഇല്ലാത്ത പക്ഷം നമുക്ക് ഇവിടുന്ന് വാക്സിനേഷൻ ചെയ്യാവുന്ന ഡോക്ടർ ഫെസിലിറ്റി ഉണ്ട്. ഇവിടെ വെറ്ററിനറി ഡോക്ടറിനെ കാണിച്ചതിന് ശേഷമായിരിക്കും പിന്നീട് നമ്മൾ ബോർഡിങ്ങിലേക്ക് കയറുന്നത്. അപ്പോൾ ടിക്സ്, ഫ്ലീസ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ചെറിയ അലർജി അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ക്വാറന്റൈൻ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നോർമൽ പ്രശ്നങ്ങളൊന്നും അല്ലെങ്കിൽ നമുക്ക് നേരെ ബോർഡിങ്ങിലേക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ്, അതേപോലെ വളരെ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് എക്സ്പീരിയൻസ് ഏരിയ. നമുക്ക് ഇവിടുന്ന് പെറ്റ്സ് എടുക്കേണ്ടവർക്ക് ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഇവർക്ക് കൊണ്ടുപോയാൽ മതി. അതാണ് ഇവിടുത്തെ ഒരു ഫെസിലിറ്റി. അതേപോലെ തന്നെ ഇവിടെ വരുന്ന ഡോഗ്സ് ആയിക്കോട്ടെ, ക്യാറ്റ് ആയിക്കോട്ടെ, ബോർഡിങ്ങിന് വരുന്നവർക്ക് പ്ലേ ടൈമാണ്. ഇപ്പോൾ ഇത് നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ ഒരു ഡോഗാണ്. അപ്പോൾ അവന് ഫ്രീ ആയിട്ട് ഹാപ്പി ആയിട്ട് അവിടെ ഓടിക്കളിച്ച് നടക്കുകയാണ്. ഇതാണ്. അപ്പം ഇൻഡിവിജ്വൽ ആയിരിക്കും പ്ലേ ടൈം കൊടുക്കുന്നത്. ഒരു ഡോഗിന് ഇൻഡിവിജ്വൽ പ്ലേ ടൈം കിട്ടും. സോ അവർക്ക് മറ്റ് ഡോഗ്സിൻ്റെ കൂടെയുള്ള കോൺടാക്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ അസുഖങ്ങൾ വരില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതേപോലെ എല്ലായ്പ്പോഴും ക്ലീനിങ് പ്രോപ്പറായിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ഏരിയ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആവും. നിങ്ങൾക്ക് ഉള്ളിൽ കയറിയാൽ തന്നെ മനസ്സിലാവും. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടല്ല ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഡോഗ്സിൻ്റെ ഒരു ഹാപ്പിനെസ്, അവർക്ക് കളിക്കാനുള്ള ആ ഒരു സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, അവർക്ക് ഇരിക്കാനുള്ള സോഫയും എല്ലാ സൗകര്യങ്ങളും, പെറ്റ്സ്, ടോയ്സും, അതിന് വേണ്ടിയിട്ട് ഇൻഡിവിജ്വലായിട്ട് അതിനെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ വരുന്ന ബോർഡിങ്ങിന് എല്ലാവർക്കും ഇൻഡിവിജ്വൽ ഒരു അരമണിക്കൂറിൻ്റെ അടുത്തെങ്കിലും നമുക്കൊരു അരമണിക്കൂർ 3/4 മണിക്കൂറെങ്കിലും ഒരു ഡോഗിന് നമുക്ക് പ്ലേ ടൈം കൊടുക്കുന്നുണ്ട്. സോ അവരുടെ ഹെൽത്തിന് നല്ലതായിരിക്കും. ഇവിടെ വരുന്ന ഡോഗ്സ് ഒരിക്കലും ഹെസിറ്റേറ്റ് ആവില്ല, അവർക്കൊരു ബുദ്ധിമുട്ട് വരില്ല. അതാണ് ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയും. പിന്നെ വെച്ചാൽ നമുക്ക് ഭയങ്കര ഭംഗിയുള്ള നല്ല ഇവിടേക്ക് ജസ്റ്റ് നോക്കുകയാണെങ്കിൽ നല്ല അത്യാവശ്യം ഭംഗിയുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല കാർട്ടൂൺ ക്യാരക്ടേഴ്സുള്ള പോട്ട്സ് ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. ചെറിയ പോട്ട്സും വലുതും ഇതൊക്കെ നമുക്കെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്ന, ജസ്റ്റ് ഒരു ആണി ഉണ്ടെങ്കിൽ ജസ്റ്റ് ഹാങ് ചെയ്ത് വെക്കാം. ചെറിയ പ്ലാന്റ് ഒക്കെ ഇട്ട് വെക്കാനൊക്കെ നല്ലതായിരിക്കും. അതേപോലെ ഗ്രൂട്ടിൻ്റെ ഒക്കെ ഇതൊക്കെ ഏറ്റവും കൂടുതലായിട്ടുള്ള ഫീലാവുന്നതാണ്. ഗ്രൂട്ടിൻ്റെ ഒക്കെ ഇങ്ങനത്തെ പോട്ട്സ് ഭയങ്കര ഭംഗിയുള്ള പോട്ട്സൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുതരം പോട്ട്സ് ആയിരിക്കും. പിന്നെ വരാനാണെങ്കിൽ നമുക്ക് ആക്സസറീസ്,
ഫുഡ് ആക്സസറീസിൻ്റെ വലിയൊരു ഹ്യൂജ് കളക്ഷൻ ഉണ്ട്. സപ്ലിമെൻ്റ് ആയിക്കോട്ടെ, ഫുഡ് ആയിക്കോട്ടെ, മെഡിസിൻസ് ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്കടുത്ത് എക്സ്പീരിയൻസ് ഏരിയ ആണ്. നമുക്ക് എക്സ്പീരിയൻസ് ഏരിയയിലേക്ക് പോകാം. അതിന് മുമ്പ് ചെരുപ്പ് ഒന്ന് ഊരിയിട്ട് സാനിറ്റൈസ് ചെയ്യണം. ഓക്കെ, നമ്മളിത് പ്രോപ്പറായിട്ട് ടച്ച് ഉള്ളത് കൊണ്ട് തന്നെയാണ് ചെരുപ്പ് ഊരാൻ പറയുന്നത്. പിന്നെ നമ്മൾ ആരെങ്കിലും ടച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളൊന്നും അസുഖങ്ങളൊന്നും അതിനകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സാനിറ്റൈസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ എക്സ്പീരിയൻസ് ഏരിയ. ഇവിടെയാണ് നമ്മൾ ഡോഗ്സിനും ക്യാറ്റ്സിനും കളിക്കാനുള്ള ഏരിയ ഒക്കെയാണ്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കളിക്കാനുള്ള പേര്, കളിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഒരു ഇൻഡിവിജ്വൽ കേജ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇതേപോലെ ആയിരിക്കും ക്യാറ്റിൻ്റെ കേജ് വരുന്നത്. ഈ കാണുന്നൊക്കെ ഒരു ക്യാറ്റിൻ്റെ കേജാണ്. ഒരു ക്യാറ്റിൻ്റെ കേജ് കളിക്കാനുള്ള സാധാരണ ഒരു ഇരുമ്പ് കൂടി ഇടാന്നുള്ളൊരു സെറ്റപ്പ് ഇവിടെ ഇല്ല. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇവർക്ക് ഓടിക്കളിക്കണമെങ്കിൽ ഇതിനകത്ത് ഓടിക്കളിക്കുക, റിലാക്സ് ചെയ്യണമെങ്കിൽ നന്നായിട്ട് റിലാക്സ് ചെയ്യുക, ഹൈഡ് ചെയ്തിരിക്കണം, മോളിൽ ഇരിക്കണമെങ്കിൽ ഹൈറ്റ് ഇരിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കുക, നല്ല ഹൈഡായിട്ടിരിക്കണ്ട അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇവരെ പുറത്തിറക്കി വിടും. വൈകുന്നേരം ആകുമ്പോൾ ഡോഗ്സിൻ്റെ എല്ലാം കഴിഞ്ഞാൽ പിന്നെ കാറ്റിൻ്റെ സമയം അവർക്ക് അത്യാവശ്യം നല്ലൊരു 2 hours നമ്മൾ ഡേ ടൈം കൊടുക്കും. സോ ഇവിടെ വന്നു പോകുന്ന എല്ലാവരും ഹാൻഡിൽ ചെയ്തുകൊണ്ട് അതിനകത്ത് ക്യാറ്റ്സ് കാര്യങ്ങൾ അഗ്രഷനും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കുന്ന ക്യാറ്റ്സാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ബോക്സിൻ്റെ ഉള്ളിലായിരിക്കും സെപ്പറേറ്റ്. ഈ ബോക്സിൻ്റെ ഉള്ളിലാണ് നമ്മൾ ലിറ്റർ സാൻഡ് ലിറ്റർ ബോക്സ് ഒക്കെ വെക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലായിരിക്കും. സോ കുറച്ച് ഇരുട്ടായതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചും കൂടി ഹൈഡിങ് സ്പോട്ടായിട്ട് കിട്ടാൻ ചെയ്യും. കുറച്ച് റിലാക്സ്ഡ് ആയിരിക്കും. അപ്പോൾ പേടിച്ച് വന്ന ക്യാറ്റൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിലിരിക്കാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തണുപ്പ് കൂടാണ്ടാണ് നമുക്കിവിടെ വാം ലൈറ്റൊക്കെ സെറ്റ് ചെയ്തുള്ള നല്ല എയറും കാര്യങ്ങൾ എല്ലാവർക്കും ഡൗട്ടാണ് എങ്ങനെയാണെന്ന്. എയറൊക്കെ നന്നായിട്ട് വരും ചെയ്യും, എയറൊക്കെ നന്നായിട്ട് പാസ് ചെയ്യും. സോ ഇതാണ് ഇൻഡിവിജ്വൽ ക്യാറ്റിൻ്റെ ഓരോ കേജ്. അപ്പോൾ ബോർഡിങ്ങിൽ വരുന്ന ക്യാറ്റാണെങ്കിലും ഈ കേജിൽ തന്നെ, ഇങ്ങനത്തെ കേജിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ അപ്പോൾ നമുക്ക് അടുത്ത് കാണിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോഗ്സിന് വൈൻസ് ഉണ്ട്. നമ്മുടെ ഡോഗിന് കൊടുക്കാനുള്ള വൈനുകൾ ഇവിടെ അവൈലബിൾ ആണ്. വെറ്റ് ഫുഡ് ഐറ്റംസ് അവൈലബിൾ ആണ്. അതേപോലെ ബിസ്ക്കറ്റ് ആയിക്കോട്ടെ, ഇവിടെ കാണാനാണ് വലിയൊരു കളക്ഷൻ. ക്യാറ്റ്സിന് ഡോഗ്സിന് വലിയൊരു കളക്ഷൻ ട്രീറ്റുകൾ അവൈലബിൾ ആണ്. പിന്നെ ഫുഡ്, നമുക്ക് നല്ല ബ്രാൻഡഡ് ഫുഡുകൾ എല്ലാം അവൈലബിൾ ആണ്. എല്ലാ ബ്രാൻഡിൻ്റെ ഫുഡ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ചെറിയ പാക്കറ്റ് ആയിക്കോട്ടെ, വലിയ പാക്കറ്റ്, ബ്രീഡർ പാക്കറ്റ് ആയിക്കോട്ടെ, നമുക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഇത് ഡെലിവറി ചെയ്യാൻ സാധിക്കും. DTDC അവൈലബിൾ ആണെങ്കിൽ നമ്മൾ ഇന്ന് ഓർഡർ പ്ലേസ് ചെയ്യാനാണെങ്കിൽ നമുക്ക് എവിടേക്കാണെങ്കിൽ നമുക്ക് അത് ഡെലിവറി പോസിബിൾ ആയിട്ടുണ്ടാകും. അടുത്ത നമുക്ക് ഗ്രൂമിങ്ങിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയ ഒരു ഗ്രൂമിങ് ഏരിയയാണ്. നമുക്ക് അധികം അങ്ങനെ എവിടെയും കാണാൻ സാധിക്കില്ല എന്ന് തോന്നുന്നു. ഇവിടെ ട്രാൻസ്പെറൻ്റ് ആയ ഒരു ഗ്രൂമിങ് ആണ്. അപ്പോൾ കസ്റ്റമേഴ്സ് വരാനാണെങ്കിൽ അവരുടെ ഡോഗ്സിനെയും ക്യാറ്റിനെയും എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കും. അതാണ് ട്രാൻസ്പെറൻസിയും കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഇവിടെ സഡേഷൻ കൊടുക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. അതാണ് ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഡോഗ്സിനെ ഹാൻഡ് ചെയ്ത് പാമ്പർ ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവിടെ സാധാരണ 4 ഷാംപൂസ് യൂസ് ചെയ്താണ് നമ്മളിവിടെ കുളിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ. ഒരു സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ടുള്ള ഒരു ഗ്രൂമിംഗ് ആണ് നമ്മളിപ്പോൾ ഇവിടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെയുള്ള ക്യാറ്റ്സിനൊക്കെ അവിടേക്ക് ഗ്രൂമിങ്ങിലേക്ക് ക്യാറ്റ്സിന് ഇടാനുള്ള പ്ലേസും നമുക്ക് ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ക്യാറ്റ്സ് ഒക്കെ വരികയാണെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്യാം. അടുത്ത നമുക്ക് ലൈവ് പെറ്റ്സ് ഏരിയയിലേക്ക് പോകാം. വരും. ചെറിയൊരു കളക്ഷൻ അധികം ചെറിയൊരു കളക്ഷൻ നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് ബ്ലൂ മെക്കാവേഴ്സ്, ബൊളീവിയൻ മെക്കാവേഴ്സ് എന്ന് പറയും. ഇവരാണ് നമ്മുടെ മെയിൻ അട്രാക്ഷൻ. നമ്മുടെ ഗോൾഡി അതേപോലെ മാംഗോ എന്ന് വിളിക്കുന്ന 2 പേരാണ്. അപ്പോൾ മാംഗോ ഞങ്ങൾ സെയിലുള്ളതല്ല, ഞങ്ങളുടെ പേഴ്സണൽ കളക്ഷന് വേണ്ടി വെച്ചിരിക്കുന്ന മാംഗോ ഞങ്ങൾ നന്നായി സംസാരിക്കും. നമ്മൾക്ക് ഭയങ്കരമായിട്ട് ഇണക്കുള്ളൊരു കളക്ഷൻ തന്നെയാണ്. അടുത്തത് കൊന്യൂർ വിഭാഗമാണ്. സൺകൊന്യൂറുണ്ട്, ജെല്ല കൊന്യൂറുണ്ട്. പിന്നെ കൊന്യൂസിൻ്റെ എല്ലാ കളക്ഷൻസും നമ്മളിലുണ്ട്. ശബ്ദം നോയ്സ് കൂടുതലായാലും നമ്മളിവിടെ അധികം വെക്കുന്നില്ല എന്നുള്ളൂ. പിന്നെ ഉള്ളത് ഇഗ്വാന ബേബീസ് ഉണ്ട്. അപ്പോൾ കളർ ഡിസ്പ്ലേക്ക് വേണ്ടി ജസ്റ്റ് ഒരെണ്ണം വെക്കുന്നുള്ളൂ. ഇഗ്വാന ബേബീസ് ഉണ്ട്. പിന്നെ ബ്ലാക്ക് പാരറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഇഗ്വാന, റെഡ് കളർ ഇഗ്വാന എന്ന് പറയുന്നൊരു കക്ഷാണ് തരാം. ജസ്റ്റ് ഒന്ന് നോക്കിക്കുന്നതാണ്. ഇതാണ് റെഡ് കളർ ഇഗ്വാന. അതേപോലെ ഗ്രീൻ കളർ ഇഗ്വാനാസ് ഉണ്ട്. ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്. ഗ്രീൻ കളർ ഇഗ്വാനയാണ്. അദ്ദേഹം വലിയ ആളാണ്, കുറച്ച് വലുപ്പമുള്ള അഡൽട്ടാണ്. പിന്നെ ഇവിടെ ഞങ്ങൾ അപ്പോൾ വിളിക്കുന്ന ഞങ്ങളുടെ ഒരു പൊക്കറ്റുണ്ട്. അത് ഭയങ്കര ചേർന്നാണ്. അപ്പോൾ ഭയങ്കര നോയ്സ് ഉണ്ടാവും. സോറി. ഇതാണ് ഞങ്ങളുടെ അപ്പോൾ പിന്നെ നമുക്ക് നല്ലൊരു പൈസയുടെ കളക്ഷൻ ഉണ്ട്. ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന അഡൽട്ട് സൈസ് ബോൾ പൈസനാണ്. ഇതാണ് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം. ദൈവത്തിന് വിളിച്ച് കൊടുത്തോ? നമ്മുടെ ബോൾ പൈത്തനാണ്. ബോൾ പൈത്തൻ്റെ അഡൽട്ട് സൈസാണ് നിങ്ങൾ ഈ കാണുന്നത്.
ആൾ ഉപദ്രവകാരിയൊന്നുമല്ല, ടേംഡാണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഒരു അഡൽട്ട് സൈസാണ് ആള്. നല്ല വെയിറ്റ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ബോൾ പൈത്തൺ എന്ന് പറയുന്നൊരു പൈത്തനാണ്. നമ്മൾ പരിവേശം രജിസ്റ്റേർഡ് ആയ പൈത്തനാണ്. നമുക്ക് വളർത്താൻ അനുമതിയില്ല. ചേച്ചി തൊട്ട് വയ്ക്കോ. അത്രേ ഉള്ളൂ. പിടിച്ചോ പിടിച്ചോളൂ. അത്രേ ഉള്ളൂ. ഒരു പറ്റുന്ന ഒരു പൈത്തനാണ്. തൊട്ട് കേട്ടോ. അങ്ങനെയുണ്ട്. ഇഷ്ടപ്പെട്ടോ? വിഷമൊന്നുമില്ല. ഇവിടുത്തെ നമ്മളെ വളർത്താൻ പറ്റുന്ന ഒരു പൈത്തൻ തന്നെയാണ്. മോനടക്കം വരില്ല. എന്നിട്ടാ ചേച്ചി മേടിക്കണേ. ഹലോ, ഞങ്ങളുടെ സുന്ദരിക്കുട്ടിയാണ്. ഇതിൻ്റെ ബേബീസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ബേബീസ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ ഡിപ്പെൻസ് മാർക്കറ്റ് അനുസരിച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേഷൻ ഉണ്ടാവും. അപ്പോൾ മാക്സിമം നല്ല റേറ്റിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പൈത്തൻസൊക്കെ നല്ലപോലെ ഇഷ്ടം പോലെ നമുക്ക് സെയിൽ നടന്നുണ്ട്. ഒരുപാട് പൈത്തൻസ് നമുക്ക് സെയിൽ നടന്നുണ്ട്. ബേബീസ് അഡൽട്ട് നമുക്കിത് കൊടുക്കാനില്ല, ജസ്റ്റ് ഡിസ്പ്ലേക്ക് വെച്ചെന്നുള്ളൂ. ബേബി പൈത്തൺ എല്ലാം നോക്കും. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെയിൽ കിട്ടിയൊരു ഇതായിരുന്നു ബോൾ പൈത്തൻസ്. അപ്പോൾ ഇവരെ വീക്ക്ലി വൺസാണ് ഇവർ ഫീഡ് ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരിക്കലും ഫീഡ് ചെയ്താൽ മതി. റാറ്റാണ് മെയിനായിട്ടുള്ള ഇവരുടെ ഫീഡിങ് വരുന്നത്. അല്ല, ഒരു പ്രശ്നമല്ല. ഒന്ന് ടച്ച് ചെയ്തോളൂ. ആ ഒരു നിങ്ങൾ വിചാരിച്ച പോലെ വഴുവഴുപ്പൊക്കെ ഉണ്ടോ? ആരും ഒന്നും ചെയ്യുന്ന വിഷയമൊന്നുമല്ല. കുഞ്ഞിന് പേടിയില്ല. ഒറ്റക്കൊരു പേടിയില്ല. ഞെക്കേണ്ടതാണോ അല്ലെങ്കിൽ ഇതിനെ താലോലിക്കേണ്ടതാണോ? അപ്പോൾ അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവാത്ത രീതിയിൽ ഞാനിപ്പോൾ കണ്ട കൈ വെറുതെ വെച്ചിരിക്കുക. അവന്നെ അതിന് കംഫർട്ടിൽ ചുറ്റി പറഞ്ഞിരിക്കുകയാണ്. അപ്പൂനാരും മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് അപ്പൂൻ്റെ ഒച്ചയുമ്പോഴാണ് നിങ്ങളെല്ലാവരും കേൾക്കാൻ പറ്റും. ഭയങ്കര അലമ്പാണ് അപ്പു. അപ്പു എന്ന് വെച്ചാൽ കൊക്കേറ്റോ. നമ്മൾ കണ്ട വൈറ്റ് കളർ ബേർഡാണ്. അപ്പൂന്ന് ഞങ്ങൾ വിളിക്കുക. കണ്ടോ, നമ്മളെ പേര് വിളിച്ചതിൻ്റെ ഒച്ചയുമ്പോഴാണ് നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. പൈത്തൻ്റെ മൂവ്മെൻ്റൊക്കെ വളരെ കിട്ടാനും ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്. പൈത്തൻ അങ്ങനെ മൂവ് ചെയ്യുന്ന ആദ്യം കാണില്ല. എല്ലാവരും ചടഞ്ഞുകൂടിയിരിക്കണത് കാണലുണ്ട്. ഭയങ്കര ഡ്രസ്സ് അവരുടെ മൂവ്മെൻറ്റ്. അതിൻ്റെ കുഴപ്പമൊന്നും വേണം. പ്രശ്നക്കാരൊന്നുമല്ല. തൊട്ടോട്ടോ വേണ്ട. ഞാൻ എൻ്റെ കയ്യിലിരുന്നോട്ടെ. ചേച്ചിയുടെ അടുത്തേക്ക് വരണമെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ റെഡ് ഇഗ്വാനയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന റെഡ് കളർ ഇഗ്വാനയാണ്. ജൈൻ സൈസിലുള്ള നല്ല വലിപ്പത്തിലുള്ള ഒരു റെഡ് ഇഗ്വാനയാണ്. വെജിറ്റേറിയൻസ് ആണ് കേട്ടോ. പ്യുവർ വെജിറ്റേറിയൻസ് ആണ്. നിങ്ങളുടെ ടൈമാവുന്ന ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോകുന്നൊരു പെറ്റാണ് നമ്മുടെ റെഡ് ഇഗ്വാന. നല്ല ടേംഡാണ്. കണ്ടില്ലേ, ഒരു പ്രശ്നമല്ല. ഹലോ, നല്ല ചന്ദ്രപ്പാപ്പന കണ്ടല്ലേ. നമ്മുടെ കുട്ടികളുടെ കയ്യിൽ വെച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. അത്രയ്ക്കും ടേംഡ് ആയതുകൊണ്ട് തന്നെ ഹെൽത്തിയാണ്, ടേസ്റ്റുമാണ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം അവരുടെ വലിപ്പം അള്ളി പിടിക്കുന്ന സാധനമല്ലേ? അള്ളി പിടിച്ച് ഇവർക്ക് പിടിച്ച് കയറാൻ വേണ്ടി നഖ ആവശ്യമാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല. നെയിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നെയിലൊന്ന് വീക്കിലി വൺസ് ആകുമ്പോൾ നെയിലൊന്ന് ട്രിം ചെയ്ത് കൊടുത്താൽ മതി. കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ജസ്റ്റ് തോളത്തിരിത്തില്ലെങ്കിലും അവിടെ ഇരുന്നോളും. നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പോകാം. കുഴപ്പമൊന്നുമില്ല. കുഴപ്പമൊന്നുമില്ല കേട്ടോ. പുള്ളി നോക്കണമെങ്കിൽ ഇതിൻ്റെ തേയിലുണ്ടോ? നമുക്ക് അവനെ തോളിൽ വെച്ച് നോക്കിയാൽ കഴിഞ്ഞു. അത്രയും
വെയിറ്റ് അത്യാവശ്യം ഇതുണ്ടല്ലേ, വെയിറ്റിൻ്റെ ഇതിൽ വെയിറ്റ് ഉണ്ട്. അതെങ്ങനെയാ അത്? അവനൊന്ന് ജസ്റ്റ് പാമ്പർ ചെയ്യുന്ന സമയത്ത് അവൻ ചോദിച്ചു നിൽക്കുന്നുണ്ടല്ലേ. ഇങ്ങനെപ്പാ ഞാനിപ്പോൾ സാഹചര്യം നിർത്തും. അവൻ അങ്ങനെ അതിൽ നിൽക്കുകയാണ്, കണ്ടല്ലേ? അത്രയും കാമൻ പോയിട്ടാണ് കക്ഷി. നഖം വെച്ചാണെങ്കിൽ നിങ്ങൾക്ക് നഖം വെച്ച പോലെ ഒരു ഫീൽ ഉണ്ടോ? നഖം വേദനിക്കുന്ന ഒരു ഫീൽ ഉണ്ടോ? ഇല്ലല്ലോ. നമ്മൾ നെയിൽ ട്രിം ചെയ്ത് കൊടുക്കും. ഇങ്ങനെ എടുക്കണം. ഹെഡ്ജോക്ക് എടുക്കുമ്പോൾ അതിൽ ഇങ്ങനെ വാരി എടുക്കണം. 8 കാര്യമല്ല, ടെറാങ്കുലർ. അതിനെടുക്കുമ്പോൾ അടിയിൽ നിന്ന് എടുക്കണം. പാമ്പ് എടുക്കുമ്പോൾ 2 കൈ കൊണ്ട് നല്ല പൊട്ടി. ആരതുകൊണ്ട് തോണ്ടി അതിന്റെ ഇടയ്ക്കുന്ന തോണ്ടിയില്ലേ? ഇത് ഒരാൾ മോഹം കിട്ടുന്നുണ്ട്. അയ്യോടാ പേർസണോ? കയ്യിരുന്നുണ്ടോ? ഇത് ഹിമാലയൻ കാറ്റ് അല്ലേ? ഇത് പിന്നെ ഇത് റഷ്യൻ കാറ്റും. ഇത് പേർഷ്യൻ കാറ്റ്. ഇത് പേർഷ്യൻ കാറ്റ്. ഇത് പേർഷ്യൻ കാറ്റ്. ഇത് ഹിമാലയൻ കാറ്റ്. അതും പേർഷ്യൻ. ഇത് പേർഷ്യൻ അല്ലേ? ഓക്കെ. ആ ഓക്കെ. പിന്നെ ഫുഡ്, പിന്നെ ഇതുപോലെ ബെഡ് അല്ലെങ്കിൽ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. എല്ലാ സംഭവവും ഉണ്ട്. ഇത്രയും വിശാലമായൊരു ഷോറൂമാണ്. ഇതൊരു ക്ലോസ്ഡ് ഏരിയ ആണെങ്കിൽ നമുക്ക് വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇത് വേപ്പറാകുന്ന വെള്ളം തന്നെ ഇതിങ്ങനെ റൊട്ടേഷനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരു സൈക്കിൾ പോലെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഒട്ടും പ്ലാന്റ്സിനെ നോക്കാൻ സമയമില്ലാത്ത ആളുകളാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്ലോസ്ഡ് അത് റൊട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കും. അതെ അതെ. ആവിയായിട്ട് നീരാവിയായിട്ട് പൊങ്ങിയിട്ട് അതെ. ഇപ്പം അതിന് ചില വെള്ളം വെച്ചിട്ട് കൊടുക്കണം. ഇത് ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. എത്ര വർഷം വേണമെങ്കിലും ഇരിക്കും. ക്ലോസ്ഡ് ഏരിയ എന്നാണ് പറയുന്നത്. റേറ്റ് ഒക്കെ ഉള്ളൂ കേട്ടോ. റേറ്റ് പറയണ്ട, നിങ്ങൾ വിളിച്ചാൽ മതി. ഷോപ്പിലേക്ക് വിളിച്ചാൽ മതി. പിന്നെ ഇവിടെ ബോൺസായി ഒക്കെ നിൽക്കുന്നുണ്ട്. ബോൺസായി പല ഇത് ബഡ് ചെയ്തേക്കണേ തോന്നല്ലേ? ബഡ് ചെയ്തിട്ടുണ്ട്. ബോൺസായി. പിന്നെ നമുക്ക് പിന്നെ നമ്മളിത് ഇതല്ലേ നമ്മൾ പണ്ട് പഠിക്കാനുള്ള ഇത് നെപ്പന്തസിന്റെ കാറ്റഗറി പെടുന്ന ബ്ലഡ് മേരി എന്ന് പറഞ്ഞ ഹൈബ്രിഡ് ആയിട്ടൊരു സാധനമാണ്. ഇതിൽ നമ്മൾ ഈച്ച ഫ്ലൈ ട്രാപ്പാണ് ശരിക്കും. അത് കിണി ഒന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാൻ പറ്റില്ല അല്ലേ? അതെ. ഇൻസെക്ട്സ് ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ട്. അത് അട്രാക്ട് ചെയ്തിട്ട് ഇവിടെ വന്ന് ഇതിൻ്റെ ഉള്ളിൽ വരും. അപ്പോൾ ആ സമയത്ത് ഇതിനെ ഭക്ഷിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഇതും ട്രാപ്പാട്ടോ. ഇത് അടഞ്ഞേക്കണേലൊക്കെ പ്രാണിയുണ്ട്. ഈ അടഞ്ഞിരിക്കുള്ള പ്രാണിയുണ്ട്. പിന്നെ ഇത് നമ്മൾ പണ്ട് പഠി ഈ പടം നമ്മൾ വരച്ചിട്ടൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കണ്ടേ ആ സംഭവമല്ലേ പഠിക്കേണ്ടത്. അപ്പം അങ്ങനെ കുറേ പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ. പെറ്റ്സ് മാത്രമല്ല, പ്ലാന്റ്സ് കൂടെ ഉണ്ട്. ഇതെല്ലാം എന്താ പല പല കാറ്റഗറീസിൽ വരുന്ന കാറ്റഗറീസിലും പല കാറ്റഗറീസിൽ വരുന്ന ഇൻഡോർ പ്ലാന്റ്സ് ആണ്. നമുക്ക് രാവിലെ ഒരു 10 മണിയാകുമ്പോൾ ഷോപ്പ് ഓപ്പൺ ആവും. എന്നിട്ട് രാത്രി 11 മണി വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ബോർഡിങ്ങിനോ അല്ലെങ്കിൽ ഗ്രൂമിങ്ങിനോ എന്തെങ്കിലും ആണെങ്കിൽ ആർക്കെങ്കിലും വിളിക്കണമെങ്കിലും അപ്പോയിൻമെൻറ്റ് എടുക്കണമെങ്കിലും നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇവിടെ കാണിച്ച ലൈവ് പെറ്റ്സ് ഇതെല്ലാം നമുക്ക് സെയിലിനുള്ളത് തന്നെയാണ്. അപ്പോൾ ബോർഡിങ് ആയിക്കോട്ടെ എന്തിനാണുള്ളത് സൗകര്യങ്ങൾ നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അതിനകത്ത് അവൈലബിൾ ആണ്. റെയിൻ ഫോറസ്റ്റിൽ പെറ്റ്സിനെയും പ്ലാന്റ്സിനെയും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഏരിയ ആയിരുന്നു. നമ്മൾ ഫുള്ള് എല്ലാം കയറി കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അത്യാവശ്യം വലിയൊരു ഷോപ്പ് തന്നെ കേട്ടോ. പെറ്റ്സിൻ്റെ സംബന്ധമായും പിന്നെ ഈ പ്ലാന്റ്സിൽ ഇൻഡോർ പ്ലാന്റ്സ് അങ്ങനെ ഒത്തിരി വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പറിലേക്ക് നമ്മൾ താഴെ കോൺടാക്ട്സ് ഇട്ടേക്കാം. അപ്പോൾ അതിനകത്തേക്ക് വിളിക്കുക. ഓക്കെ ബൈ.